എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നാച്ചുർ ഗിഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ചെറിയൊരു ടിപ്പാണ്. അതായത് നമുക്ക് നിത്യേന ജീവിതത്തിൽ ഈ കഫക്കെട്ട്, അത് ചെറിയ കുഞ്ഞുങ്ങൾക്കും വലിയ ആൾക്കാർക്കും ഈ കഫക്കെട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കൾ വെച്ച് പൂർണ്ണമായും ഇല്ലാതാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് 3 ടിപ്പ് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ പൂർണ്ണമായി ഈ വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ, അതായത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ ചെറിയുള്ളിയുടെ നീര്, നമ്മുടെ ചെറിയ ഉള്ളിയുടെ നീര്, പിന്നെ 1 ടീസ്പൂൺ ചെറിയ നാരങ്ങയുടെ നീര്, പിന്നെ 2 ടീസ്പൂൺ ഹണി, അതായത് തേൻ. ഇത് 3ഉം കൂടി നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ചെറു ചൂടുവെള്ളത്തിൽ വേണം മിക്സ് ചെയ്യാൻ. മിക്സ് ചെയ്തിട്ട് ദിവസവും 3 നേരം വെച്ച് കഴിക്കുക. അങ്ങനെ നമ്മൾ 3 ദിവസം കണ്ടിന്യൂ ഇത് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കഫം, അതായത് എത്ര ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും പറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത് ഇതേപോലെ തന്നെ ബെനിഫിറ്റുള്ള ഒരു ടിപ്പാണ്. അതായത് ഒരു കഷണം ഇഞ്ചിയുടെ പീസ്, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു 3 ഗാർലിക്, അതായത് വെളുത്തുള്ളി, പിന്നെ ഒരു നാരങ്ങയുടെ പകുതി, അതായത് അര ലെമൺ. ഇത് 3ഉം കൂടി നന്നായി ചതച്ചെടുക്കുക. നന്നായി ചതച്ചെടുത്തതിന് ശേഷം അത് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു പാൻ എടുത്ത് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി ചൂടാക്കുക. തിളയ്ക്കുന്നവരെ ചൂടാക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഈ 3 ചതച്ച് വെച്ചിരിക്കുന്ന 3 കൂട്ടവും ഇതിനകത്ത് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി തിളപ്പിക്കുക. തിളച്ച് ഇത് ഒരു പകുതി ഗ്ലാസ്സായി മാറും. അതുവരേക്കും തിളപ്പിക്കുക. പകുതി ഗ്ലാസ്സായി മാറി കുറുകി വരുന്ന സമയത്ത് ഇത് എടുത്ത് താഴെ വെച്ച് ആറിക്കഴിയുമ്പോൾ അത് നല്ല അരിപ്പയിൽ അരിച്ചെടുത്ത് നമുക്ക് 3 ദിവസം ഉപയോഗിച്ചാൽ നല്ല ശമനം കിട്ടും. മൂന്നാമതായി പറയാൻ പോകുന്നത്, നമുക്ക് ഒരു സബോള വേണം. ഒരു സബോള നല്ലതായിട്ട് ചോപ്പ് ചെയ്യുക. ചോപ്പ് ചെയ്ത സബോള ഒരു കപ്പിലോട്ട് മാറ്റുക. അതിനുശേഷം അതിൽ ഒരു 4 സ്പൂൺ ഹണി, അതായത് തേൻ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ഒരു 5 മണിക്കൂർ മാറ്റി വെക്കുക. 5 മണിക്കൂർ കഴിഞ്ഞ് നമ്മളിതെടുത്ത് ദിവസവും, അതായത് ഇതിൻ്റെ നീര് മാത്രമേ എടുക്കാവൂ, പിന്നെ ഉള്ളി നമ്മൾ കഴിക്കണമെന്നില്ല, അതിൻ്റെ നീര് മാത്രം എടുത്ത് ദിവസവും 4 മണിക്കൂർ ഇടവിട്ട് കഴിക്കുക. ആദ്യം കഴിക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ദിവസവും 4 മണിക്കൂർ ഇടവിട്ട് ഒരു 3 ദിവസമെങ്കിലും കുറഞ്ഞത് കഴിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി. നിങ്ങളുടെ ലൈക്കും ഷെയറും പ്രതീക്ഷിക്കുന്നു.